சிறகாட்டும் பின் தும்பிகள் சிறுநீட்டி பாருந்தெண்ணும் அதிருள்ளில் சிந்தித்துவார் வழிகள் നമസ്കാരം. ലോകമെമ്പാടുമുള്ള എല്ലാ മഴവിൽ മനോരമ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരുപാട് ഹിറ്റ് ഷോസ് തന്നിട്ടുള്ള മഴവിൽ മനോരമ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ ഇന്ന് ഒരു പുതിയ ഷോ ആരംഭിക്കുകയാണ്. കൂടെ ഞാനും ഉണ്ടാവും. ഒരു ഫൺ ഫാമിലി ഗെയിം ഷോ, അതിലേക്കാണ് ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നത്. വെൽക്കം ടു സൂപ്പർ കുടുംബം, കോ പവേർഡ് ബൈ ചാവറ മാട്രിമണി ഡോട്ട് കോം ആൻഡ് സാവലോൺ പൗഡർ ഹാൻഡ് വാഷ്. കുടുംബങ്ങൾ അരങ്ങുവാഴുന്ന അത്യുഗ്രൻ ആഘോഷ കാഴ്ചകൾക്ക് വർണ്ണാഭമായ ഉത്സവ കൊടിയേറ്റം. മൂന്ന് ക്യാപ്റ്റന്മാർ നയിക്കുന്ന തകർപ്പൻ മത്സരങ്ങളുടെ രസക്കാഴ്ചകളുമായി പുതുമയുടെ പൊലിമയിൽ ഒരു മ്യൂസിക്കൽ ഫാമിലി എന്റർടൈനർ. സൂപ്പർ കുടുംബത്തിന്റെ സൂപ്പർ ക്യാപ്റ്റൻസിനെ വെൽക്കം ചെയ്യാനുള്ള സമയമാണ്. കാര്യം ഇനി അങ്ങോട്ട് ഈ കുടുംബത്തെ നയിക്കാൻ പോകുന്നത് ഈ ക്യാപ്റ്റൻസ് ആയിരിക്കും. സൂപ്പർ ഫോർ എന്ന് പറയുന്ന ഗംഭീര പ്രോഗ്രാമിന്റെ വിജയത്തിന് ശേഷം കരാറെടുത്ത് അടുത്ത പ്രോഗ്രാം വിജയിപ്പിക്കാൻ വന്ന മൂന്ന് പേർ. ഒരുപാട് സ്നേഹത്തോടെ, ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ഈ സൂപ്പർ കുടുംബത്തിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന നമ്മുടെ സൂപ്പർ ക്യാപ്റ്റൻസ്, ലെറ്റ്സ് വെൽക്കം റിമു, വിധുവണ്ണൻ ആൻഡ് സിത്തുമണി. ഹലോ ജീവ. ഹലോ, നമസ്കാരം. നിങ്ങളൊരു വലിയ സ്വാഗതമൊക്കെ ഞാൻ നൽകി. പക്ഷെ അതിനു മുമ്പ് ശരിക്കുള്ള ചടങ്ങിനെയാണ് എന്നെ അനുഗ്രഹിക്കുന്നത്. ഒരു മയത്തിലൊക്കെ തയ്യാറായി നിൽക്കുക. ഏതായിട്ട് നേരത്തെ പറഞ്ഞു കൊടുത്ത പോലെ സൂപ്പർ കുടുംബത്തിലേക്ക് ഞങ്ങളുടെ മൂന്ന് സൂപ്പർ ക്യാപ്റ്റൻസിനും സ്വാഗതം. താങ്ക് യു, താങ്ക് യു, താങ്ക് യു. ഒരു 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 എനർജി ഫീൽ ചെയ്യുന്നുണ്ടോ? പിന്നെ അതൊക്കെ നമുക്ക് ഈ ഫ്ലോർ, ഈ ഫ്ലോറിന് ഭയങ്കര ഒരു ഉയർന്നമാണ്. അവിടെ മാറ്റിന്ന് പോയി. എന്തായിരുന്നു വല്ലാത്തൊരു എനർജി? ഈ എനർജിയാണ് നമുക്ക് ഈ ഒരു ഫൺ ഫാമിലി ഗെയിം ഷോയിൽ ഉടനീളം വേണ്ടത്. തന്നിരിക്കും, തന്നിരിക്കും, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. എന്തൊക്കെയാണ് നിങ്ങളുടെ മൂന്നുപേരുടെ എക്സ്പെക്ടേഷൻസ്? അത് പറ കേക്കട്ടെ. കേരളത്തെ കൂടുകൂടെ ചിരിപ്പിക്കുക എന്നുള്ള ഒരു ഒറ്റ ലക്ഷ്യത്തോടുകൂടി ഞാൻ വന്നേക്കും. നീ എന്താണ് ഉദ്ദേശം നിന്റെ? പുതിയ പുതിയ ആൾക്കാരെ പരിചയപ്പെട്ട് ഗംഭീരമായിട്ട് അങ്ങ് എൻജോയ് ചെയ്ത് പോവുക, അതാണ്. വലിയ അജണ്ട പണിയെടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഇത്ര നോട്ട് ചെയ്തേക്കണം, ദേഹം അനങ്ങി പണിയെടുത്താൽ കൊള്ളാമെന്നുണ്ട്. ഒരു ചേഞ്ച് വേണ്ടേ എല്ലാവർക്കും? കുറച്ചൊന്ന് എല്ലാവർക്കും ഒരു എന്താ പറയാ, കുറച്ച് കംപ്ലീറ്റ്ലി വ്യത്യാസമുള്ള ഒരു വേണമല്ലോ ലൈഫിൽ. എല്ലാം വേണം, തമാശ വേണം, പണിയെടുക്കണം, പാട്ട് വേണം, തീർച്ചയായിട്ടും എല്ലാം വേണം. റിമു പറഞ്ഞത്, പറഞ്ഞ പോയിന്റിൽ തന്നെയാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. സൂപ്പർ കുടുംബം എന്ന് പറഞ്ഞ ഷോയിൽ എല്ലാം ഉണ്ടാവും. ജീവ ഇത്ര സുന്ദരനായിരുന്നേ അറിഞ്ഞില്ല കേട്ടോ. ഓടിക്കും, ഓടിക്കും. അങ്ങനെ പറയുന്നതിന് ഇവിടെ വേറെ അർത്ഥം. ഓക്കെ, അങ്ങനെ നമ്മൾ അങ്ങ് ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള ഇരിപ്പിടത്തിലേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ നാലുപേരും കൂടെ ഒന്ന് തുടങ്ങുക. അതെ, സൂപ്പർ. ഇവരുടെ കൂടെ കുടുംബം.
അപ്പൊ സൂപ്പർ കുടുംബത്തിന്റെ ഒരു മൂഡേഷ് എപ്പിസോഡിലേക്ക് നമ്മൾ ഐശ്വര്യമായിട്ട് വലതു കാലം വെച്ച് കയറാൻ പോവാണ്. മൂഡേഷ്, മൂഡേഷ്. ഓക്കെ, അപ്പൊ മൂന്ന് പേർക്കും മൂഢമായ ജീവിതത്തിൽ നിൽക്കുന്ന, അതാണ് പറഞ്ഞത്, തുടക്കം തന്നെ അടി ഉണ്ടാക്കത്തില്ലെങ്കിൽ ഒരു കാര്യം പറയാം, മൂന്ന് പേരും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട കളറിലിരിക്കണം. പേടിക്കണ്ട, ഒന്നും സംഭവിച്ചിട്ടില്ല. നീ ഉണ്ടായിരുന്നു ഇവിടെ. ഇനിയാണ് നമ്മളുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ആൾക്കാർ വരേണ്ടത്. നമുക്ക് ഫാമിലിയെ വിളിക്കണ്ടേ? അതെ. അപ്പോ ആരാണ് ആദ്യത്തെ ഫാമിലിയെ വിളിക്കുന്നത്? ആദ്യത്തെ, ഓക്കെ, സിത്തുമണി ഐശ്വര്യമായിട്ട് നമ്മുടെ സൂപ്പർ കുടുംബത്തിന്റെ ആദ്യത്തെ ഫാമിലി ഇങ്ങോട്ട് വിളിക്ക. അതെ, ഇന്ന് സൂപ്പർ കുടുംബത്തിലെ ഫസ്റ്റ് ഫാമിലിയാണ് വരാൻ പോണത്. എന്റെ ടീമിൽ നിന്ന് മീര ടീച്ചറും ഫാമിലി. അപ്പോ ലെറ്റ്സ് വെൽക്കം മീര ടീച്ചർ ആൻഡ് ഫാമിലി ടു സൂപ്പർ കുടുംബം. മീര ടീച്ചർ ആൻഡ് ഫാമിലി, വെൽക്കം ടു സൂപ്പർ കുടുംബം. നല്ല നല്ല ഭയങ്കര എനർജിയോട് കൂടിയാണ് ചേട്ടനൊക്കെ ഇലക്ഷൻ പ്രചാരണത്തിന് മറ്റേ സ്ഥാനാർത്ഥി വരുന്ന പോലെ. അല്ല, എന്തൊരു സന്തോഷം, സന്തോഷം. ഒരു പോസിറ്റീവ് ഫാമിലിയാണ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെ, അതെ, ഗെയിം തുടങ്ങുമ്പോ അത് മാറും. പോസിറ്റീവായിട്ട് നമുക്ക് മീര ടീച്ചറാന്ന് മനസ്സിലായി. മീര ടീച്ചർ ഫാമിലിയിൽ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുന്നു. ഇവിടെ വരുമ്പോ നമ്മള് നിങ്ങളെ പോസിറ്റീവ് ആക്കി വിടുവാണ്. അപ്പൊ ഓൾറെഡി പോസിറ്റീവ് ആയ ആൾക്കാരെ നമ്മൾ നെഗറ്റീവ് ആക്കി വിടും. ഓൾറെഡി ഞങ്ങൾക്ക് പോസിറ്റീവ് ഉണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അത് നെഗറ്റീവ് ആക്കി വിടുവെന്നാണ് പറഞ്ഞത്. ഇല്ല, അങ്ങനെ നെഗറ്റീവ് വന്നാലും തിരിച്ച് പോസിറ്റീവ് അങ്ങോട്ട് വരും. ചേട്ടൻ പെട്ടെന്ന് ബാറ്ററിയിലോട്ട് പോയി, കാരണം രണ്ട് ബാറ്ററി പോസിറ്റീവ് പെട്ടെന്ന് ആ രീതി ചിന്തിച്ചു. നമ്മള് സയൻസ് അറിയുന്ന ആൾക്കാർ അങ്ങനെയാണ്. എന്താ ചേട്ടന്റെ ജോലി? ഞാൻ ഹോട്ടലിയർ ആണ്, ഞാൻ കോർലൈൽ എന്ന് പറഞ്ഞ ഹോട്ടലിൽ വർക്ക് ചെയ്യണം, ഹൗസ്കീപ്പിംഗ് മാനേജറായിട്ട്. ആണോ? അവിടെ ബാറ്ററി സംബന്ധമായ എന്തെങ്കിലും പരിപാടി? പറഞ്ഞിട്ടില്ല. ഇല്ല. ആ, ഓക്കെ, ബാക്കി രണ്ടുപേര്. ഹലോ, എന്താ പേര്? തീർത്ഥ. തീർത്ഥ, തീർത്ഥ മോൾ എത്ര പഠിക്കണേ? ഞാൻ നാലാം ക്ലാസ്സില്. നാലാം ക്ലാസ്സില്. അതാരാ? അനിയത്തിയാണ്. അനിയ, ഓക്കെ. എന്താ പേര്? പേര് മീനു. മീനു. മീര ടീച്ചറുടെ അനിയത്തിയാണ്. അതെ. ഓ, അങ്ങനെ. അത് നമ്മള് നിങ്ങള് രണ്ടുപേരും അങ്ങനെ വിചാരിച്ചല്ലേ. ടീച്ചറിന്റെ അനിയത്തി. എന്നാ പിന്നെ ഇവരെ അങ്ങോട്ട് ഇരുത്തിയാലോ. സൂപ്പർ, സൂപ്പർ. ഇരിക്കുമ്പോ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ക്യാപ്റ്റൻ ഏത് ചെയറിലാണ് ഇരിക്കുന്നത്? ബ്ലൂ. അപ്പൊ നിങ്ങൾ ഏത് ചെയറിലാണ് ഇരിക്കേണ്ടത്? വെരി ഗുഡ്, മാർച്ച് ടു ബ്ലൂ. ജീവ, ഇത് വെറുതെ അങ്ങനെ ഇങ്ങനെ വന്നതല്ല. നമ്മൾ ഇതിന്റെ സെലക്ഷൻ പ്രോസസ് എങ്ങനെയാന്ന് കണ്ടിട്ടുണ്ടോ? ഇല്ല. നോർമൽ ആയിട്ടുള്ള സെലക്ഷൻ പ്രോസസ് അല്ല. അല്ല, ഞങ്ങൾ സർപ്രൈസ് കൊണ്ടുവന്നതാണ്. ഓർമ്മിപ്പിക്കില്ലേ നിങ്ങൾ പോയി സർപ്രൈസ് ചെയ്ത് കൊണ്ടുവന്ന? ഞെട്ടിയായിരുന്നല്ലേ. ഞാൻ ആ പോക്കി പോയി ആ ഏരിയയിലെ സകല വീടും അരിച്ചുറക്കി പിടിച്ചു കൊണ്ടുവന്നതാ ടീച്ചറെ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് സൂപ്പർ കുടുംബത്തിന്റെ, സൂപ്പർ ഫാമിലി, സൂപ്പർ ക്യാപ്റ്റൻസിന്റെ കീഴിൽ വരുന്നത് അല്ലേ. അറിയാൻ കുറച്ച് വൈകിപ്പോയി, പക്ഷെ ആ വീഡിയോ നമുക്ക് നമ്മുടെ വ്യൂവേഴ്സ് ഒന്ന് കാണിച്ചു കൊടുത്താലോ. സിത്തുമണി കൊടുത്ത ഒരു ഉഗ്രൻ സർപ്രൈസിന്റെ വീഡിയോ. ഹലോ, എങ്ങോട്ടാണ്? സൂപ്പർ കുടുംബം. സൂപ്പർ കുടുംബം, നമ്മുടെ കുടുംബം. അതെ, ഇത് പുതിയ ഷോവാ. ഓ, പുതിയ കോമ്പറ്റീഷൻ. ആ, പറഞ്ഞില്ലേ. അപ്പം അതിനകത്ത് ഇന്ന് മുതൽ ഞങ്ങൾ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ നമ്മളൊരു ഫാമിലി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആലുവ നമ്മുടെ വീട്ടിനടുത്തുള്ള മീര എന്ന് പറഞ്ഞ ടീച്ചറുടെ ഫാമിലി. അപ്പൊ അവിടെ പോയിട്ട് അവർക്ക് അറിഞ്ഞുകൂടാ വരുന്നില്ല. അപ്പൊ ഓൾ ദി ബെസ്റ്റ്. സൂപ്പർ കുടുംബം തകർക്കൂ. എനിക്ക് സത്യം അറിയാലോ, എനിക്ക് ഈ പെട്ടെന്ന് പരിചയമില്ലാത്ത സ്ഥലത്തേക്ക് മുമ്പ് കുഞ്ഞൊരു ആൻസൈറ്റി ഒക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പൊ അതിന്റെ ഒരു വെപ്രാളം എനിക്കുണ്ട്. ആ ഫാമിലിക്ക് അറിഞ്ഞുകൂടാ നമ്മൾ വരാൻ പോണ കാര്യം. സർപ്രൈസ് ആയിട്ട് ചെല്ലാനാണ് പ്ലാൻ. ഈ വീടാണ് അമ്പാട്ട് വീട്ടിലേക്ക് പോണേശ്വരാ. ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യണത്. ഇല്ലടിക്കട്ടെ. അമ്മയുടെ മുഖം നോക്കി. ആരും ഇല്ലേ അമ്മയുടെ? അയ്യോ, വയസ്സായ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ടീച്ചറോ? മീര? മീരയുടെ
അതല്ല വീട്. ഈ വീടാണോ? ഈ വീടാണോ? ബാക്കി എല്ലാവർക്കും മനസ്സിലായി, നാട്ടിൽ നിന്ന് എല്ലാരും പറയണ്ട അതാ വീടെന്ന്. പക്ഷെ അവിടെ പട്ടിയുണ്ട്. എനിക്കാണ് വെപ്രാളം, നിങ്ങൾക്കൊന്നും ടെൻഷൻ ഇല്ല. ഞാൻ പറഞ്ഞില്ലേ പട്ടിയുണ്ട് വീട്ടില്. പാകത്തേക്ക് ഈ റിയാക്ഷൻ തന്നത് അടിപൊളിയായാ. ഇല്ലെങ്കിൽ ഞാൻ ചമ്മി പോയത്. വീഡിയോ കോള് പ്രതീക്ഷിച്ചാണ് ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നെ ഇവര്. എന്താ മക്കളുടെ പേരെന്താ? തീർത്ഥ. ചക്കരയുടെയോ? അച്ചു. എന്താ എല്ലാരും കുറിയൊക്കെ തൊട്ട് ഭയങ്കര. അപ്പൊ നമ്മളൊരു അസല് ഫാമിലിനെ പരിചയപ്പെട്ടു, മീര ടീച്ചറുടെ ഫാമിലിനെ. ഇനി ഇതായത് എൻ്റെ ടീമിലേക്ക് വന്ന ആദ്യത്തെ ഫാമിലിയാണ്. അപ്പം നമ്മുടെ വിധുവണ്ണൻ്റെയും റിമുവിൻ്റെയും ടീമുകളെയൊക്കെ നിലം പരിശാക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ട ഒരു ഫാമിലിയാണിത്. ഇനി ബാക്കി നമുക്ക് അവിടെ നോക്കാം എന്താ ഉണ്ടാവുക, എന്താ പുതിയ ആരൊക്കെ അവരാരൊക്കെ കൊണ്ടുവരണം എന്നുള്ളത് കാണാനും ഭയങ്കര കൗതുകമുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്. നോക്കാം നമുക്ക് കേട്ടോ. സർപ്രൈസ് കലക്കിയല്ലേ. ആദ്യം ഒരു വീട് മാറി കയറിയെങ്കിലും കറക്റ്റ് ആയിട്ട് ചെന്നു. ശരിക്കും ഞെട്ടിയല്ലേ, ഇങ്ങനെ ആളെ പ്രതീക്ഷിക്കുന്നില്ലല്ലേ. ശരിക്കും ഞെട്ടി. ആ പക്ഷെ ഫാമിലിയിൽ ഒന്ന് രണ്ട് പേര് എക്സ്ട്രാ ഉണ്ട് കേട്ടോ, അവരെ കാണുന്നില്ലല്ലോ. മോന് വന്നിരുന്നാലും കൊറേ നേരം അടങ്ങിയിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മനസ്സിലായി. അനീത്തിയെ പത്ത് മിനിറ്റ് ഇരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോഴാണ് ഇവിടെ അഞ്ചാറ് ഗെയിമൊക്കെ. ആ അത് നല്ലൊരു തീരുമാനമായിരുന്നു. ഓക്കെ, അപ്പോ സിത്തുമണിയുടെ ക്യാപ്റ്റൻസിയില് ഈ സൂപ്പർ കുടുംബത്തിലെ ആദ്യത്തെ കുടുംബമായിട്ട് ഇവിടെ വന്ന് കയറി വിൻ ചെയ്തിട്ട് പോവാം നമുക്ക്. തീർച്ചയായിട്ടും. ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് സൂപ്പർ കുടുംബത്തിന്റെ വേദിയിലേക്ക് സ്വാഗതം. ഓക്കെ, അടുത്തത് ആരുടെ ഫാമിലിയാണ് വിളിക്കാൻ പോകുന്നത്? ജീവാ. എന്തോ ജീവാംശമായി താനിശ്ശ അറിയാണ്ട് ജീവയെ കാണുമ്പോ ഈ പാട്ടാ മനസ്സിലോട്ട് വരുന്നത്. നീ പാട്ട് തീർത്തിട്ട് വിളിച്ചാ മതി. അപ്പൊ ജീവാ, സിത്തുന്റെ ഫാമിലിയെ വിളിച്ച സ്ഥിതിക്ക് ഞാൻ എന്റെ ഫാമിലിയെ കൊണ്ടുവരാം. എന്റെയും ഒരു ടീച്ചറാണ്, ഫർസാന ടീച്ചർ. ഓക്കേ, അപ്പോ റിമൂവിന്റെ ഫാമിലിയെ നമുക്ക് വെൽക്കം ചെയ്യാം. ലെറ്റ്സ് വെൽക്കം ഫർസാന ടീച്ചർ ആൻഡ് ഫാമിലി. ഹലോ, വെൽക്കം ഫർസാന ടീച്ചറെ. ഹലോ, വെൽക്കം ടു സൂപ്പർ കുടുംബം. താങ്ക് യു. ഇതാരാണ്? റിസ്വാൻ ഹസ്ബൻഡ് ആണ്. ഹായ് ഹായ് റിസ്വാൻ. ഇത് റിസ്വാന്റെ ബ്രദർ ജഹാസ്. ജഹാസ്, ഇത് ചെറുത്. ചെറുതിന്റെ പേരെന്താ? ഫൈസൻ റിസ്വാൻ. ഓ, ഫൈസൻ റിസ്വാൻ. എത്രയാ പഠിക്കുന്നത്? ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ്. എവിടെയെങ്കിലും കണ്ട പരിചയം ഉണ്ടോ? റിമൂ ഒന്ന് സർപ്രൈസ് ഒന്ന് ഞെട്ടിച്ചായിരുന്നു അല്ലേ? ഇല്ല, അതാണ് ഏറ്റവും വലിയ രസം. ഞാൻ വന്നു കയറിയപ്പോ എന്നും വരുന്ന ഒരു പാൽക്കാരി എന്നുള്ള രീതി. ഒരു വ്യത്യാസമില്ല. ഇന്നെന്താ വരാത്ത എന്നുള്ള സ്വിഗ്ഗിയോടുള്ള എക്സ്പ്രഷൻ പോലെ. എന്തോ ഫുഡ് ഓർഡർ ചെയ്തിട്ട് തരാൻ പറ്റിയില്ലാത്ത പോലെ. നമുക്ക് ആ വീട് കാണുമ്പോ കുറച്ചുകൂടെ ക്ലാരിറ്റി കിട്ടും. അപ്പൊ എല്ലാവർക്കും ഫുൾ ഫാമിലിക്ക് ഓൾ ദി ബെസ്റ്റ്. നിങ്ങൾക്ക് നേരെ റിമൂവിന്റെ ചെയർ അറിയാലോ, റെഡ്. അപ്പൊ സെയിം കളറിലുള്ള സോഫ അവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പ്ലീസ്. ഇതാണ് എന്റെ കുടുംബം. ഈ കുടുംബത്തിന്റെ പേരും സൂപ്പർ കുടുംബം എന്നാണ്. നമ്മളിപ്പോ തുടങ്ങാൻ പോകുന്ന പരിപാടിയുടെ പേരും സൂപ്പർ കുടുംബം. ഇതൊരു പക്ക ഫാമിലി ഷോ ആണ്, പക്ക ഒരു എന്റർടൈൻമെന്റ് ഷോ ആണ്, പക്ക ഒരു ഗെയിം ഷോ ആണ് കേട്ടോ. ഇതൊരു ഗെയിം ഷോ ആണ് കേട്ടോ. ഇനി തൊട്ട് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്നിട്ട് കളിക്കാം, മത്സരിക്കാം. കൊച്ചമ്മയുണ്ട്, വിധുചേട്ടനുണ്ട്, സിത്തുമണിയുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്. ഞങ്ങളായിരിക്കും ഈ പ്രോഗ്രാമിന്റെ ക്യാപ്റ്റൻസ്. കൊച്ചമ്മ ഇപ്പൊ ഒരു വീട്ടിലോട്ട് പോവാണ്. മരടുള്ള
ഫർസാനയുടെ വീട്ടിലോട്ടാ. ഒരു ടീച്ചറാണേ, അവർക്ക് അറിയത്തില്ല കൊച്ചമ്മ ഇന്ന് ചെല്ലുമെന്ന്. സൂപ്പർ ഫോറിന് ശേഷം നമ്മൾ അടിച്ചു പൊളിച്ച് തുടങ്ങുകയാണ് സൂപ്പർ കുടുംബം. ഏകദേശം ഒരു 500-200 മീറ്ററിന്റെ അവിടുന്ന് ഫ്ലാറ്റിലോട്ടാ, വീട്ടിലോട്ടല്ല കേട്ടോ. ഇതെന്താ ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയി പോയിട്ടോ. നല്ല മഴയാണ്, തീർച്ചയായിട്ടും എല്ലാവർക്കും തന്നെ മഴയാണോ? അപ്പൊ നമ്മള് ഫ്ലാറ്റ് ഇരിക്കുന്നത് 2D ആണ്, റിസ്വാൻ ആൻഡ് ഫർസാന. അപ്പം നമ്മൾ അവരുടെ വീട്ടിലോട്ട് പോവാണ്, അവരെ സെലക്ട് ചെയ്തു എന്ന് അറിയിക്കുന്നു. എന്താണ് അവരുടെ പ്രതികരണം എന്ന് ക്യാമറ ഓഫ് ചെയ്തിരിക്കുന്നു. അപ്പൊ എന്റെ ടീം എന്നുള്ള രീതിയിൽ നമുക്ക് അടിച്ചു പൊളിക്കണം, വിജയിക്കണം, പ്രൈസ് ഉണ്ട്, നമുക്ക് വിൻ ചെയ്യണം. സർപ്രൈസ് കൊടുക്കാൻ പോവാന്ന് പറഞ്ഞ ഇടയ്ക്ക് എനിക്ക് വേറെ വലിയ സർപ്രൈസ് ഉണ്ടായിരുന്നു. എന്തായിരുന്നു അത്? ഇച്ചിരി വെള്ളം തരാവോന്ന് ചോദിച്ചപ്പോ നോമ്പ ഇവിടെ ഇല്ല. സംഭവം നിങ്ങളെ സർപ്രൈസ് ചെയ്യിക്കാനായിട്ട് വന്നതെങ്കിലും ഫുൾ സർപ്രൈസ് എന്റെ തെറ്റാ, കാരണം ഞാൻ സത്യത്തിൽ റിമു തിരിച്ചു വരുന്നതും കൂടി വീഡിയോ എടുക്കണായിരുന്നു. കരഞ്ഞുകൊണ്ട് ഇല്ല, അങ്ങോട്ട് പോകുമ്പോ കാവടി തുള്ളിയാണ് പോകുന്നത്. ഗംഭീരമായിട്ടുള്ള തുടക്കമാണ്. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്ത് വേണം? അപ്പോ ഒരിക്കൽ കൂടെ ഫർസാന ടീച്ചർക്കും ഫാമിലിക്കും സൂപ്പർ കുടുംബത്തിലേക്ക് സ്വാഗതം. ഞാൻ രാവിലെ ഇറങ്ങിയപ്പോ ബുദ്ധനെ പോലെ ഇറങ്ങി, എന്തെന്നില്ലാത്തൊരു യാത്ര. അഡ്രസ് ഇല്ല, സ്ഥലം പറഞ്ഞു, ലൊക്കേഷൻ ഇല്ല. ലൊക്കേഷൻ അവിടെ എത്തി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ അസിസ്റ്റന്റ് പ്രൊഡ്യൂസർ പയ്യൻ സൈഡിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഞാനവിടെ എടുത്തിരിക്കുക. ചേട്ടാ GPS ഇതാ കാണിക്കുന്നതെന്ന്. പലത്തോട്ട് നോക്കിയപ്പോ മുഴുവൻ റബ്ബർ തോട്ടം, ഒരു വീട് പോലും ഇല്ല അവിടെ. അപ്പൊ നമുക്ക് സന്തോഷത്തോടുകൂടി വെൽക്കം ചെയ്യാം ജോയ്സ് ടീച്ചർ ആൻഡ് ഫാമിലി. ലെറ്റ്സ് വെൽക്കം ജോയ്സ് ടീച്ചർ ആൻഡ് ഫാമിലി. നമസ്കാരം ജോയ്സ് ടീച്ചർ. നമസ്കാരം. എല്ലാരും നമുക്ക് പരിചയപ്പെടാം. ചേട്ടാ വെൽക്കം. നല്ല സൗണ്ട് ആണല്ലോ. ഇത് ടീച്ചറിന്റെ അച്ഛൻ. അച്ഛൻ നമസ്കാരം അച്ഛാ. അച്ഛനാണ് പോലും അച്ഛൻ വലിയ മനുഷ്യ പറയാ. നിങ്ങൾക്ക് ചെറിയ കുട്ടിയെ പോലെ തോന്നല്ലോ. പഠിക്കുന്ന സമയം മുതലേ കേട്ട് പരിചയമുള്ളതുകൊണ്ട് പെട്ടെന്ന് ഷോക്ക് ആവുന്നില്ലതാ. എനിക്ക് പെട്ടെന്ന് വീട്ടിൽ വന്നപ്പോ എനിക്കും തോന്നി കേട്ടോ, ഈ പറഞ്ഞ പോലെ ഭയങ്കര ചെറുപ്പക്കാരൻ്റെ അച്ഛൻ. എന്താ അച്ഛ അങ്ങനെ? പിള്ളേരുടെ കൂടെയാണ് കൂടുതൽ ഇടപെടാറ്. പ്രായം കുറയും, ഞങ്ങളൊക്കെ ആണല്ലോ ഇവിടെ, വല്ലാണ്ട് കുറഞ്ഞു പോകും, ഇനി ഇങ്ങനെ പോകും. എന്റെ മൂത്ത മോളുടെ കൂടെ അൽഫോൻസയില്
ഇതായിരുന്നു എനിക്ക് വേണ്ടത്. ജ്യോതിഷ ജനങ്ങൾ അറിയട്ടെ, ഞാൻ കോളേജിൽ പോയിട്ടുണ്ട്, ജനങ്ങൾ അറിയട്ടെ. ഉറക്കെ പറയൂ ചേട്ടാ, എവിടെ പഠിച്ചു? എന്റെ മൂത്ത മോള് അൽഫോൺസ കോളേജിൽ പഠിച്ചത്. എനിക്കിത് തെളിയിക്കണായിരുന്നു, ഇനി ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പക്ഷെ അവര് ജയിച്ചു, നീയോ തോറ്റു. പന്നുമല കണ്ട് പരിചയമുണ്ട്. പക്ഷെ തോറ്റു തുന്നം പാടി എന്ന് കേട്ടില്ലേ, പിന്നെ ഞാനങ്ങ് പാടി. ഇനി ഇനി രണ്ടുപേരും കൂടെ പരിചയപ്പെടാനുണ്ടല്ലോ. ഹലോ, എന്താ പേര്? എന്റെ പേര് അർജുൻ. അർജുൻ, അർജുൻ എത്ര പഠിക്കുന്നേ? ഞാൻ അഞ്ചില്. അഞ്ചിലാ പഠിക്കുന്നേ. ഓക്കെ, ഗെയിം ഒക്കെ കളിക്കാൻ റെഡി അല്ലേ? ആ, പക്ഷെ നമ്മള് കളിപ്പിക്കൂല. ഓക്കെ, എന്താ പേര്? എന്റെ പേര് അലീന. അലീന, അലീന ടീച്ചറെ? അനീത്യാണ്. ഓ, അടിപൊളി. നിങ്ങളെ ഇവിടെ എത്തിക്കാൻ വിധുവണ്ണം വല്ലാണ്ട് കഷ്ടപ്പെട്ടു. ആ കഷ്ടപ്പാടിന്റെ കഥ മൂന്നാല് ദിവസമായിട്ട് ഇവിടെ എല്ലാരും കേട്ടോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ടീച്ചറിന്റെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും ഞങ്ങളുടെ സൂപ്പർ കുടുംബത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് വിട്ടിരുന്നാലോ, പ്ലീസ്. അപ്പൊ ജോയ്സ് ടീച്ചർ ആൻഡ് ഫാമിലി, ഈ ഫാമിലി വിധുവണ് എങ്ങനെയാണ് പോയി സർപ്രൈസ് ആയിട്ട് സെലക്ട് ചെയ്തുകൊണ്ട് വന്നതെന്നുള്ള സർപ്രൈസ് വീഡിയോ വിധുവണ് നമ്മൾ കാണാൻ പോവാണ്. എന്നിട്ട് നമുക്ക് ബാക്കി കഥ അറിയാം. ഓക്കെ, വീഡിയോ. അപ്പോ എന്തായിരുന്നാലും ഒരു സ്ഥലത്തോട്ട് പോവല്ലേ, കുറച്ച് സുന്ദരനായിട്ട് പോവാന്ന് വെച്ചു. കാരണം സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണേ. നേരെ ഡോറ് തോന്നുന്ന ആളെ മനസ്സിലായില്ലെങ്കിൽ എന്നെ പോലത്തുള്ളവരൊക്കെ ആണെങ്കിൽ ആ തൂമ്പയും കലപ്പയൊക്കെ ബാക്കിലുണ്ട്, അതുവഴി വാ എന്നൊക്കെ പറയും ചിലപ്പോൾ. അപ്പൊ അതുകൊണ്ട് സുന്ദരനായിട്ട് പോവാന്ന് വെച്ചു. അപ്പൊ റെഡി, തുടങ്ങാം. അപ്പോൾ സെറ്റായിട്ടിരിക്കുകയാണ്. ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഒരു സർപ്രൈസ് കൊടുക്കാൻ പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ. അപ്പോൾ ഓൾ സെറ്റ്, നമുക്ക് വിട്ടാലോ. ഏകദേശം സ്ഥലത്തെത്തി ചേട്ടാ, വീട് ഇതാ കാണാൻ എനിക്ക്. ചേട്ടാ ഇവിടെ ഒന്ന് ഒതുക്കിക്കും, നമ്മളങ്ങ് ഫ്രണ്ടിലോട്ട് കൊണ്ടുപോകുന്നില്ല, നമ്മൾ ബാക്കി അങ്ങ് നടന്നു പോകും. ജോയ്സിക്ക് അറിയില്ല സർപ്രൈസ് ആയിട്ട് നമ്മൾ വരാൻ പോവാണ്. ഇതോ ആ കാണുന്നതാണ് വീടെന്നാണ് പറഞ്ഞത്. ബാബാ നോക്കാം നോക്കാം. ജോയ്സ് ജോൺ, വെൽക്കം ടു സൂപ്പർ കുടുംബം. താങ്ക് യു, താങ്ക് യു, താങ്ക് യു സർ. എന്താണ് വിശേഷങ്ങളൊക്കെ? ഭയങ്കര സർപ്രൈസ് ആയി മാഡം. അതാണ് നമുക്ക് വേണ്ടത്. ിങ്കൾ കിളിയായി കുറുക, പാലത്തുവൽ നനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ. വീഡിയോ കോളിന് വരുന്നു എന്നൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് അങ്ങനെയാണ്, നമ്മൾ വീഡിയോ കോളേ ചെയ്യുള്ളൂ എന്നിട്ടായിരിക്കും സെലക്ഷൻ പ്രോസസ്സ് പറയുന്നതെന്നാണ്. അങ്ങനെ ഒരുങ്ങിയൊക്കെ നിന്നത് അതിന് അല്ലേ? അതെ അതെ അതെ. അപ്പോ വെൽക്കം ടു സൂപ്പർ കുടുംബം, നമുക്ക് അവിടെ വെച്ച് കാണാം കേട്ടോ. താങ്ക് യു, താങ്ക് യു സോ മച്ച്. അയ്യോ വളരെ സന്തോഷം. ടീച്ചറെ, വിധുവണ്ണൻ വീട്ടിലേക്ക് ഡയറക്റ്റ് വരുമെന്ന് ഒരു എക്സ്പെക്ടേഷനും ഇല്ലായിരുന്നല്ലോ. കണ്ടപ്പോ ഞങ്ങൾക്ക് എക്സ്പ്രഷൻ കിട്ടി. എന്നാലും എന്തായിരുന്നു ആ സമയത്ത് മൈൻഡിൽ കൂടെ പോയത്? എന്തായിരുന്നു മൈൻഡിൽ കൂടെ പോയത്? ഒന്നും ഓർമ്മയില്ല, സത്യം പറഞ്ഞ ഒന്നും ഓർമ്മയില്ല. ആ ഷോക്കിൽ നിന്ന് ഒരു കൊറേ ടൈം കഴിഞ്ഞു പിന്നെയാണ് ഞങ്ങള് ഫ്രണ്ടിൽ കൂടെ പോയത്. ഹസ്ബൻഡ് ഇരിക്കുന്നോണ്ട് പറയാൻ പറ്റുന്നില്ല. എല്ലാവരുടെ സ്വപ്നമല്ലേ ഇത്രയും നല്ലൊരു ഫ്ലോറിൽ എത്തുക എന്ന് പറഞ്ഞാൽ. അതില് ഒരു സെലക്ഷൻ കിട്ടുക എന്ന് പറഞ്ഞാല് എന്താ പറയാ, വളരെ വിലപിടിപ്പുള്ള സമ്മാനമായിട്ട് തോന്നി. നേരിട്ട് വീട്ടിൽ കൊണ്ട് തരുന്ന പോലെ ഒരു നന്നായി പാടി കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ സൂപ്പർ കുടുംബത്തിലെ തുടക്ക ദിവസത്തിലെ
മൂന്ന് ഫാമിലിയെ നമുക്ക് കിട്ടി. റിമുവിന്റെ ഫാമിലി, വിധുവിന്റെ ഫാമിലി ആൻഡ് സിത്തുമണിയുടെ ഫാമിലി. എല്ലാ ഫാമിലിക്കും, മൂന്ന് ഫാമിലിക്കും നിറഞ്ഞ കൈയ്യോടുകൂടി സ്വാഗതം. ഓക്കെ, അപ്പൊ നമ്മുടെ മൂന്ന് ഫാമിലി റെഡിയാണ്, നമ്മുടെ ക്യാപ്റ്റൻസ് റെഡിയാണ്. നമ്മൾ സൂപ്പർ കുടുംബത്തിന്റെ ആദ്യത്തെ ഗെയിമിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ സൂപ്പർ കുടുംബത്തിലേക്ക് ആദ്യമായിട്ട് വലതുകാല് വെച്ച് കയറി വന്നത് സിത്തുമണിയുടെ മീര ടീച്ചർ ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ മീര ടീച്ചർ വരട്ടെ അല്ലേ. ടീച്ചർ കമാൻ. ഈ റൗണ്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമും നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ക്യാപ്റ്റനും തമ്മിലായിരിക്കും മത്സരം. അങ്ങനെയാണോ? അതെ, ക്യാപ്റ്റനെ സെലക്ട് ചെയ്യുന്നത് മീര ടീച്ചറാണ്. ഓക്കെ, അപ്പൊ ടീച്ചറും ആ ടീമിലെ ഏതെങ്കിലും ഒരു ക്യാപ്റ്റനുമായിട്ടായിരിക്കും ആദ്യത്തെ മത്സരം നടക്കാൻ പോകുന്നത്. കോൻ ഹേവോ ക്യാപ്റ്റൻ, അത് വിട്ടേരെ. ഇതിൽ രണ്ടില് ആരാണ്? മെഹുന നോ അല്ല, ഓ വിധുവണ്ണ, അങ്ങനെയാണ് ലോട്ടറി. കം ഓൺ, നല്ല കൈഡിയോടുകൂടി വിധുവണ്ണനെ സ്വാഗതം ചെയ്യാം. ഈ ഈ റൗണ്ടിന്റെ പേര് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന വിധുവണ്ണനാണ്. ഓക്കെ, നല്ല ഗൈഡ് കൊടുത്തു കഴിഞ്ഞാൽ വിധുവണ്ണൻ ഈ റൗണ്ടിന്റെ പേര് പ്രഖ്യാപിക്കുന്നതായിരിക്കും. ഓവർ ടു വിധുവണ്ണൻ. റൗണ്ടിന്റെ പേര് ക്യാപ്റ്റനോടാണോടോ കളി. ക്യാപ്റ്റനോടാണോടോ കളി എന്ന റൗണ്ടിലേക്ക് സ്വാഗതം മീ ടീച്ചറെ. ഓക്കെ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഗെയിമാണ്. ഓക്കെ, നിങ്ങളുടെ രണ്ടുപേരുടെ മുമ്പിൽ ഓരോ സ്റ്റാൻഡ് ഇരിപ്പുണ്ട്. ആ സ്റ്റാൻഡിന്റെ സൈഡിലായി ഓരോ കൊട്ടയിലും നിറയെ ബോളുകൾ. അതിൽ ഒരു ബോൾ എടുത്ത് വിതരണം ചെയ്യുന്ന പോലെ എടുത്ത് ഇവിടെ വെക്കുക. എന്നിട്ട് കൈകളുടെ എൽബോ ഉപയോഗിച്ചുകൊണ്ട് ആ ബോൾ അങ്ങനെ പൊക്കിയെടുത്ത് ഇവിടെ കാണുന്ന ബാസ്കറ്റിൽ നിക്ഷേപിക്കുക. കൈ എൽബോ ഉപയോഗിച്ചുകൊണ്ട് കോട്ടൂരിന്റെ വരും. അതാണ്, ഇതാണ്, ഇതാണ് വാശി. ക്യാപ്റ്റൻ രണ്ട് മിനിറ്റാണ് നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. ഇതില് മീര ടീച്ചറാണ് ജയിക്കുന്നതെങ്കിൽ ടീച്ചറിന്റെ ഫാമിലിക്ക് 10 പോയിന്റ് ആണ് കിട്ടാൻ പോകുന്നത്. അതല്ല, വിധുവണ്ണാണ് ജയിക്കുന്നതെങ്കിൽ ജോയ്സ് ടീച്ചറിന്റെ ഫാമിലിക്ക് 10 പോയിന്റ് കിട്ടൂല. മാക്സിമം ഞാൻ ട്രൈ. നിങ്ങളുടെ ടൈം ഇപ്പൊ തുടങ്ങും. 3, 2, 1 ഗോ. വിധുവണ്ണൻ വിധുവണ്ണൻ മുന്നിൽ നിൽക്കുന്നു. ആ ജോയ്സ് ടീച്ചറെ, വീട്ടു ടീച്ചറെ വേഗം. ഒരു മിനിറ്റ് ആകാറായിട്ടേ ഉള്ളൂ, ഇഷ്ടം പോലെ സമയമുണ്ട്. ആ ഒരു മിനിറ്റ് ആയിട്ടുണ്ട്, ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മ ടീച്ചറെ, ടീച്ചറിന് പറ്റും. ഇനി ഇതുകൊണ്ട് വേണേ ഒന്ന് റിലാക്സ് ചെയ്യാം, പതുക്കെ എടുത്താ മതി. കാര്യം ടീച്ചർ ഓടി വരുന്നേ ഉള്ളൂ. ഒന്നര മിനിറ്റ് കഴിഞ്ഞു. ഓ കമാ ടീച്ചറെ, സമയം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ച് സെക്കൻഡ്, 4 സെക്കൻഡ്. സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. രണ്ടുപേര് വാ, രണ്ടുപേര്. അമ്മേ, ഇത് വിധുവണ്ണൻ ജോയ്സ് ടീച്ചറിന്റെ ഫാമിലിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട്.
കഷ്ടപ്പെട്ട് കളക്ട് ചെയ്ത ബോളാണ്. എണ്ണം പോണം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13 ബോൾസ്. നല്ല കാര്യേ, അടിപൊളി. അത് കലക്കി ആദ്യം വീണിട്ട് ടീച്ചർ ചാരത്തിൽ നിന്ന് പറക്കുന്ന പക്ഷിയായിരുന്നു. ഓക്കെ, അപ്പം വിധുവാണൻ റെപ്രസെന്റ് ചെയ്യുന്ന നമ്മുടെ ജോയ്സ് ടീച്ചറിന്റെ ഫാമിലിക്ക് 10 പോയിന്റ്. നല്ല കൈഡി. മീര ടീച്ചർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കിട്ടിയ 10 പോയിന്റ് ടീച്ചറിന്റെ ഫാമിലിക്ക്. ഓക്കെ, അപ്പൊ നമ്മുടെ എനിക്കൊന്ന് ആദ്യത്തെ ക്യാപ്റ്റനോടാണോടോ കളി എന്നുള്ള ഗെയിമിന്റെ ആദ്യത്തെ ഒരു ഒരു റൗണ്ട് ഗെയിം അവസാനിച്ചു. ടീച്ചർ വീണുകൊണ്ട് നമുക്ക് ടീച്ചർക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ കുറച്ച് സമയം കൊടുക്കും. അപ്പൊ നമ്മുടെ ഇപ്പൊ എനിക്കൊന്നു ഒരു ഗെയിം കഴിഞ്ഞിട്ടുണ്ട്. ആ ഗെയിം കഴിയുമ്പോൾ ഉള്ള ഇപ്പോഴത്തെ പ്രസന്റ് പോയിന്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നമ്മുടെ മീര ടീച്ചറിന്റെ ടീമിന് 10 പോയിന്റ് ഉണ്ട്. നല്ല കൈഡി. വിധുവണ്ണന്റെ ടീമിനും 10 പോയിന്റ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി വിധുവണ്ണൻ ക്യാപ്റ്റൻ ആയിട്ടുള്ള ജോയ്സ് ടീച്ചറിന്റെ ടീം തന്നെ വരട്ടെ അല്ലേ. കം ഓൺ ജോയ്സ് ടീച്ചർ, വെൽക്കം ബാക്ക്. ആരെയാണ് നമ്മള് അംഗത്തിന് വേണ്ടി വിളിക്കുന്നത്? ആ രണ്ടുപേരിൽ ആരെയാണ്? എന്നെ വിളിക്കരുത്, ഒളിച്ചിരിക്കുന്ന ആളെ തന്നെ വിളിക്കാം. ഓക്കേ, കം ഓൺ റിമൂവ്. പിടിച്ചു പറ്റി ഇപ്പൊ. യെസ് ജോയ്സ് ടീച്ചർ. ഹൈ. യെസ്, എനിക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, ഒന്നുമില്ല. ഞാൻ ചിലപ്പോൾ നിലം പരിശാക്കി കളയും. വൈരാഗ്യം പക്ഷെ പുലർത്തരുത്. അപ്പോ നമ്മളെ സൂപ്പർ കുടുംബത്തിലെ രണ്ടാമത്തെ ഗെയിമിലേക്കാണ് പോകാൻ പോകുന്നത്. ഒരു ടീമും ഓപ്പോസിറ്റ് ഉള്ള ഏതെങ്കിലും ഒരു ക്യാപ്റ്റനുമായിട്ടായിരിക്കും മത്സരം നടക്കാൻ പോകുന്നത്. ജോയ്സ് ടീച്ചർ, അതായത് ഞാൻ മത്സരിക്കുന്നത് വിധുവണന്റെ ടീമായിട്ടാണ്. ഓൾറെഡി ഇവർക്ക് 10 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. ഞങ്ങളുടെ ടീമിൽ, അതായത് ഫർസാനയുടെ ടീമിൽ, ഇത് നിലവിൽ ഞങ്ങൾ മത്സരിക്കാത്തത് കൊണ്ട്, വെറും മത്സരിക്കാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല. അതെ, തളത്തിൽ ദിനേശാണ് അപ്പുറത്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഗെയിമിന്റെ പേരെന്താണ്? എന്താണ് പറയൂ. ക്യാപ്റ്റനോടാണോ കളി? ക്യാപ്റ്റനോടാണോടോ കളി നമ്മൾ ഇന്ന് തെളിച്ചു കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഗെയിം എന്താണെന്ന് ഏകദേശം ഐഡിയ കിട്ടിയോ? എനിക്ക് വേണ്ട പ്രോപ്പർട്ടീസ്, ടെഡി ബിയാർ, ഞാൻ കോളിഫ്ലവർ, ഞാൻ വൈകുന്നേരം പോയി നിലം മുഴുന്ന സാധനം, എന്റെ കുക്കുമാർ, ഓ റോസാപ്പൂ, വാലന്റൈൻസ് ഡേക്ക് മാറി മാറി കൊടുക്കുന്നു, ഞാൻ കുളിക്കുന്ന കപ്പ്, ഡ്രാഗൺ ഫ്രൂട്ട്, ഇഞ്ചക്ഷൻ എടുക്കുമ്പോ മുഖത്ത് സ്മൈലി ബോൾ, രണ്ട് ഓറഞ്ച്, അതെല്ലാം അറിയാലോ. എല്ലാം റിമൂവ് ആയിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ ഇവിടെയുണ്ട്. ഓക്കെ, ഇവിടെ കുറെ റിംഗ് ഇരിപ്പുണ്ട്. അച്ചല ഉച്ചല ഈ റിംഗ് എടുത്ത് കറക്റ്റ് ആയിട്ട് അതിനകത്തിൽ ഇടുക. ഓക്കെ, വീഴുമ്പോ പ്രോപ്പർ ആയിട്ട് ഇങ്ങനെ തന്നെ വീഴണം, അല്ലാതെ ഇങ്ങനെ നിൽക്കരുത്. റിമൂവ് റെഡി? യെസ് റെഡി. ടീച്ചറെ റെഡി? റെഡി. 2 മിനിറ്റ് ആണ്. യുവർ ടൈം സ്റ്റാർട്ട്. യോ, 1 മിനിറ്റ്, ചെറിയ ടെൻഷൻ. റെഡി? ഞാൻ 3, 2 എന്ന് പറയാം. ഓക്കെ, 3, എന്തോ പോലെ, 2, 1. ജസ്റ്റ് മിസ് ആണ്. ഒന്നും കണ്ടുകൂടാ വീട്ടില്, എന്നാലും എറിഞ്ഞോ എറിഞ്ഞോ. ഒന്നും ഇത് പുറത്തിറങ്ങി അളയുന്നതല്ല കളി. റിവി കൈ കിട്ടുന്നത്. ഏ, നീ ഫ്രണ്ടി വന്ന് ബാക്കി ചെയ്യണത്. ഒരു മിനിറ്റ് 20 സെക്കൻഡ് ആയി.
ഒരു മിനിറ്റ് 20 സെക്കൻഡ് ആയി. ടീച്ചറെ ആ മഗ് നമുക്ക് വേണം, എറിഞ്ഞിട് എറിഞ്ഞു വീട്ട്. ഈ പാവയ്ക്ക് എന്താ കേറിയാ? സമയം കഴിയാറായി, സമയം കഴിയാറായി. സമയം കഴിഞ്ഞു. ടീച്ചർ കേറിയല്ലേ. കുറച്ച് സമയം ഇവിടെ എന്താ സംഭവിച്ചത്? പക്ഷേ രണ്ടുപേരും ഉഗ്രനായിട്ട് കളിച്ച രണ്ടുപേരും ഭയങ്കര എനർജിയോടുകൂടി വീറും വാശിയോടും കൂടി മത്സരിച്ചു. നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് റിമൂവിന്റെ എണ്ണം. ഇത് പ്രോപ്പർ ആയിട്ടാണ് വീണ്ടിരിക്കുന്നത്. 1. ഇത് ഒരെണ്ണം പ്രോപ്പറാണ്. ആദ്യത്തെ നമ്മളെ കൗണ്ട് ചെയ്യുള്ളൂ. 2. ഓ, ക്യാബേജിന്റെ പകുതി വരെ എത്തിയുള്ളൂ. 2. ഇവിടെ ഒരെണ്ണം കറക്റ്റ് ആയിട്ട് വേണ്ടിട്ടുണ്ട്, റോസാപ്പൂവല്. അപ്പൊ 1, 2, 3 എണ്ണം. കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. വെള്ളരി, സോറി, വെള്ളരി കൂടെ ചേർത്ത് 4. ഓക്കെ, 4 എണ്ണം. റിമൂന് നല്ല കൈഡ്, 4 എണ്ണം. ഇനി നമുക്ക് ജോയ്സ് ടീച്ചറിനെ നോക്കാം. ക്യാബേജ് 1, കോളിഫ്ലവർ 2, ജെ സി ബി 3. ആ റോസാപ്പൂ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള വകുപ്പുണ്ടോ? അവനോട് ചോദിച്ചു. ഇല്ലല്ലോ, പകുതി വരെയല്ലോ നിന്നിട്ടുള്ളു. വീഴുമ്പോ ഇങ്ങനെ വീഴണ്ടേ? ഇതിങ്ങനെ നിന്നാ പോയിന്റ് ആണ്. അങ്ങനെ നിന്നാ ക്യാബേജ് കേറും. അത് കൂട്ടാൻ നമുക്ക് പറ്റത്തില്ല, നമുക്ക് ഒരു നിർവാഹവും ഇല്ല. അപ്പം ജോയ്സ് ടീച്ചർക്ക് 1, 2, 3. ടീച്ചർക്ക് വേണ്ടിട്ട് ക്യാപ്റ്റൻ റിമോ ഇറങ്ങി 10 പോയിന്റ്. ഇനി ഒരു സത്യം പറയട്ടെ, എന്റെ ശരിക്കുള്ള കളിയായിരുന്നില്ല ഇത്. അല്ല, ഞാൻ ആ ടീച്ചറല്ലേ പാവം. പിന്നെ അവര് കോട്ടയം. പിന്നെ എനിക്ക് ഞാൻ അറിഞ്ഞു കളിച്ചിരുന്ന മൊത്തം പ്രോപ്പർട്ടി ഞാൻ വീഴ്ചേനെ. അപ്പൊ ഇതിപ്പോ അറിയാതെ കളിച്ചിട്ടാണ് ഇങ്ങനെ നല്ല കൈ കൊടുത്തേ. അപ്പൊ ജോയ്സ് ടീച്ചറെ, ഇപ്രാവശ്യം നമുക്ക് പോയിന്റ് ഒന്നും കിട്ടിയില്ല. പക്ഷേ വിധുവണ്ണം നേടിയെടുത്ത പോയിന്റിന്റെ ഗുണം ഇപ്പോഴാണ് മനസ്സിലാവുന്നത് അല്ലേ? ഒരു നല്ല കൈ കൊടുത്തു. ഓക്കെ, റെഡി? അപ്പൊ എന്റെ ടീമിന് പറ 10 പോയിന്റ്. ഏത് ടീമാണോ ജയിക്കുന്നത് ഞാൻ അവരുടെ കൂടെ ആണ്. ഓക്കെ, അപ്പൊ ഇപ്പൊ 3 ടീമിനും 10 പോയിന്റ് വീതമുണ്ട്. നല്ല കൈഡി. സൂപ്പർ സൂപ്പർ. നിങ്ങളിൽ ആർക്കാ നല്ലോണം ഷർട്ടിന്റെ ബട്ടൺ സഹിക്കാൻ അറിയാവുന്നേ? പ്രസാന ടീച്ചർ അറിയാ? ടീച്ചറല്ലേ ഇനി വരാനുള്ളേ. കം ഓൺ. ഫർസാന ടീച്ചർ മത്സരിക്കാൻ വന്നതുകൊണ്ട് തന്നെ ഷർട്ടിന്റെ ബട്ടൺ സഹിക്കാൻ വെല്ലുവിളിക്കാൻ നമുക്ക് ഒരാളെ അവശേഷിക്കുന്നുള്ളൂ അല്ലേ? നോക്കട്ടെ അല്ലേ? നോക്കാം. ഓക്കെ, അപ്പൊ വിളിച്ചോ, വെല്ലുവിളിച്ചോ. സിത്തുമണി. അയ്യോ, വെല്ലു കുറച്ച് ഊർജസ്വലായിട്ട് വെല്ലുവിളിക്ക്. എന്നെ അത്രയൊക്കെ മതിയതാ? അല്ല, ഞാൻ വിളിക്കാം. സിത്തുമണി. ഓ വാ. ഓക്കെ, റെഡി അല്ലേ സിത്തുമണി? ഫർസാന ടീച്ചർ വെല്ലുവിളിച്ച നിവർത്തിയില്ലാത്തോണ്ട് ചെയ്യുക. ഓക്കെ, ഫർസാന ടീച്ചർ വെല്ലുവിളിച്ച ക്യാപ്റ്റൻ ആണ്. അപ്പൊ നമ്മുടെ റൗണ്ടിന്റെ പേരെന്താ? ക്യാപ്റ്റനോടാണോടോ കളി. ക്യാപ്റ്റനോടാണോടോ കളി. ഫർസാന ടീച്ചർ വേഴ്സസ് സിത്തുമണി. അതായത് ടൈം സ്റ്റാർട്ട് ചെയ്യുമ്പോ നിങ്ങൾ ഇവിടുന്ന് ഓരോരുത്തരെ ഓടിച്ചെന്ന് ഹാംഗറിൽ നിന്ന് ഇതിങ്ങനെ വന്നിട്ട് ഈ മേശപ്പുറത്തേക്ക് വിരിച്ചിട്ട് ഓരോ ബട്ടൺസ് ആയിട്ട് അഴിക്കുക.
എന്നിട്ട് ഈ ഷർട്ട് എടുത്ത് ഈ ബാസ്ക്കറ്റിലേക്ക് ഇടുക. ബാസ്ക്കറ്റിലേക്ക് ഇടുക, എന്നിട്ട് ഒടയാതെ ഒടിയാതെ ഈ ഹാങ്ങർ തിരിച്ചു കൊണ്ടുവന്ന് ഇവിടെ തൂക്കണം. ഹാങ്ങർ തിരിച്ചു തൂക്കണം. പിന്നെ നമ്മൾ വൃത്തിയും വെടിപ്പോടും കൂടി വേണം നമ്മൾ ഒരു കാര്യം ചെയ്യാൻ. ഓക്കെ, 2 മിനിറ്റ് ആണ് സമയം. ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ ഷർട്ട് പ്രോപ്പർ ആയിട്ട് ബട്ടൺസ് ഒക്കെ അഴിച്ചിട്ട് ആരാണോ ഏറ്റവും കൂടുതൽ ഷർട്ട് ആ ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുന്നത് ആ ആളായിരിക്കും വിജയ്. 2 മിനിറ്റ് ആണ് സമയം. ആൻഡ് ദ പോയിന്റ് നില ഈസ് 3 ഫാമിലിക്കും ഇപ്പോ 10-10-10 എന്നുള്ള പോയിന്റ് നിലയാണ്. അപ്പൊ ഈ ഒരു ഗെയിമോട് കൂടി ഇതിൽ ഏതെങ്കിലും ഒരു ഫാമിലിയുടെയോ അല്ലെങ്കിൽ 2 ഫാമിലിയുടെയോ കാര്യം ഉദാഹ. കാര്യം നിങ്ങൾ 2 പേര് ജയിച്ചാലും ഒരു ഫാമിലി താഴെ പോവും, അല്ലെങ്കിൽ നിങ്ങൾ ആരാണോ ഒരാൾ ജയിച്ച ആ ഫാമിലിക്ക് പോയിന്റ് കൂടുതൽ കിട്ടും. കാര്യം ഇപ്പൊ എല്ലാരും ഈക്വൽ ആയിട്ട് നിൽക്കുകയാണ്. സിത്തമണി റെഡി? റെഡി മാറിപ്പോയി. ഓൾ ദി ബെസ്റ്റ്. ഓക്കെ, ആശീർവദിക്കൂ. നല്ല കാര്യം കൊടുത്തേ. ചരിത്രത്തിൽ ആദ്യമായിട്ട് വാശിയേറിയ ബട്ടൺ സൈ മത്സരം കാഴ്ചവെക്കാൻ പോകുന്നത് സിത്തമണി വേഴ്സസ് ഫർസാന ടീച്ചർ. നല്ല കൈഡി. 3-2-1. ഓ സിത്തമണി ലീഡ് ചെയ്യുന്നു. സിത്തമണി കം ഓൺ, ഇത് ഫാസ്റ്റ് ആണ്. പറ്റും. നമ്മൾ ഷർട്ട് അഴിക്കലിൽ നമ്മൾ ഒട്ടും പിന്നിലെല്ലാം തെളിയിക്കണം. ഓ വാവ് സിത്തമണി വണ്ടർഫുൾ. ഫർസാന വേഗം വരൂ, ആ ഹാങ്ങർ തിരിച്ചെടുത്ത് വെക്കണം. സിത്തു കൂടുതൽ ശബ്ദം ചോദിക്കാതിരിക്കോടാ, ഒരു ലോഡ് കൂടെ കൊണ്ടുവരൂ. സിത്തു ഇങ്ങനെ പറയാ, ഒരു 1 മിനിറ്റ് ആകാറായി, ഒരു ലോഡ് ശബ്ദം കിട്ടുമോ എന്ന് ചോദിക്കുന്നു സിത്തുമണി. സിത്തുമണി 2 വള്ളപ്പാടകളെ ലീഡ് ചെയ്യുന്നു. ഒന്നര മിനിറ്റായി ഫർസാന ടീച്ചർ, വേഗം കം ഓൺ. സൂപ്പർ. 5-4-3-2-1 ടൈം അപ്പ്. ഇതെന്തായത്? ഒരു പണി ചെയ്ത വൃത്തിക്ക് ചെയ്യാൻ അറിഞ്ഞൂടെ? 2 ഹാങ്ങർ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, എന്തായിരുന്നു ഇവിടെ? നിങ്ങൾക്കൊരു പരാതി ഉണ്ടായിരുന്നല്ലോ, കാണാൻ പറ്റുന്നില്ല. സിത്തു ഈ ഗെയിം എന്ന് പറഞ്ഞപ്പോ തന്നെ ആള് ഹാപ്പി. എന്താ വെച്ച് കഴിഞ്ഞാ, ഡോക്ടർ വൈകുന്നേരം വീട്ടിൽ കേറുമ്പളെ ഷർട്ട് അഴിക്കലോ ഓടും പരിപാടിയാണത്. ഞാൻ നല്ല മെനക്ക് എന്റെ അലമാരയൊക്കെ അടുക്കി പറിക്കുന്ന ആളാ. നീ പണ്ട് തുണിക്കടയല്ലോ? ഇല്ല, അവിടെ ആണെങ്കിലും ബട്ടൺസ് അഴിക്കല്ലോ. അപ്പൊ ഗെയിം കഴിഞ്ഞ ശരിക്ക് നമുക്ക് ടോട്ടൽ എത്ര നിന്നണ്ടേ? അതിനുമ്പോ സിത്തുമണി ഇത് എടുത്തെടുത്ത് കൊണ്ടുവച്ചേര്. ഓക്കെ റെഡി. ആദ്യം നമുക്ക് ഫർസാന ടീച്ചറിന്റെ എത്ര ഷർട്ടിന്റെ ബട്ടൺസ് പ്രോപ്പർ ആയിട്ട് അഴിച്ചു നോക്കാം. 1-2 ശരിക്കും തുണിക്കട നിൽക്കണ ഫീലും. 3 ഞാൻ ഏതോ മാജിക് ഷോ ഒക്കെ കഴിച്ചു. 3-4 അടുത്ത മുയല് ടീച്ചർ. 5 ഒരേ പോലെ പ്രാവിനെ വേണോ നിങ്ങൾക്ക്? അതെ, മുയല്. 6-7 ഫർസാന ടീച്ചർ, ടോട്ടൽ 7 ഷർട്ട്. സൂപ്പർ സൂപ്പർ. ഓക്കെ, കാരണം വെച്ചാ ഫർസാന ടീച്ചറിന്റെ പുള്ളി ഉണ്ടല്ലോ, കുർത്ത മാത്രമേ ഇടുകയുള്ളൂ. ഏഴ് ഷർട്ടിൽ 2 ഹാങ്ങർ തിരിച്ചു പോയിട്ടില്ല, അത് കമ്പനി നോട്ട് ചെയ്തിട്ടുണ്ട്. 1-2-3-4 എണ്ണി എണ്ണി അവൻ തളർന്നു. 5-6
ഏഴ് എട്ട് പളവളാ മിന്നെ നടത്തി ശബ്ദം എട്ട് ഒമ്പത് ഒമ്പത് ശബ്ദം ഒമ്പത് ശബ്ദം അപ്പൊ ഈ ഗെയിം മനോഹരമായിട്ട് ജയിച്ച ബട്ടൺ സിത്തുവിന്റെ നല്ല കയ്യിൽ. അങ്ങനെ ക്യാപ്റ്റനോടാണോടോ കളി എന്നുള്ള ഈ ഒരു റൗണ്ട് അവസാനിക്കുമ്പോൾ സിത്തു മണിയുടെ മീര ടീച്ചറുടെ ടീമിന് ടോട്ടൽ 20 പോയിന്റ്. ഓക്കെ, തൊട്ടിപ്പുറത്തിരിക്കുന്ന വിധുവാണന്റെ ജോയ്സ് ടീച്ചറിന്റെ ടീമിന് 10 പോയിന്റ്. കഷ്ടപ്പെട്ട് സമ്പാദിച്ച 10 പോയിന്റ് റിമു നിങ്ങൾക്ക് തന്നത് കൊണ്ട്. ഓക്കെ, ഫർസാന ടീച്ചറിന്റെ ടീമിന് 10 പോയിന്റ്. ഓക്കെ, ഇപ്പൊ ലീഡ് ചെയ്യുന്നത് ബട്ടൺ സിത്തുവിന്റെ ടീം. ബട്ടൺ സിത്തു, റിംഗ് റിമി, ബോൾ വിധു. അപ്പോ സൂപ്പർ കുടുംബത്തിന്റെ ദേവി ഇത് പേരിടുക. സൂപ്പർ കുടുംബത്തിന്റെ ഒന്നാമത്തെ എപ്പിസോഡിലെ ഏകദേശം എന്താണ് ഒരു റൗണ്ട് ക്യാപ്റ്റനോടാണോടോ കളി റൗണ്ട് പൂർത്തിയാവുമ്പോൾ നമുക്ക് മൂന്ന് പേരുകളോടെ കിട്ടിയ വിവരം സസന്തോഷം കമ്പനി അറിയിക്കുകയാണ്. ഈ എപ്പിസോഡിൽ മാത്രം ഓരോ ഗെയിമിന്റെ അനുസരിച്ചിരിക്കും നമ്മുടെ പേര് മാറും. ബോൾ വിധുവിന്റെ ടീം ഒന്ന് കൈയടിച്ചേ. എന്തോ പോലെ എന്താന്നറിയില്ല. പക്ഷെ അതിൽ ഡീസന്റ് പേര് സ്വന്തമായിട്ട് എടുത്തോട്ടോ. റിംഗ് റിമി, റിംഗ് റിമി. എന്നാലും റിംഗ് റിമിയുടെ ടീമിന് നല്ല സർക്കസുകാരുടെ. ഓക്കെ, അടുത്തായിട്ട് വേദിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നു ബട്ടൺ സിത്തു. നമുക്ക് അടുത്ത ദിവസം നാളത്തെ എപ്പിസോഡിലും ഇതേപോലെ ഗെയിംസ് ഉണ്ട്, റൗണ്ട് ഉണ്ട്. അപ്പോ ആരാണോ ഏറ്റവും കൂടുതൽ പോയിന്റ് കരസ്ഥമാക്കുക അവർക്ക് 50,000 രൂപ സമ്മാനമുണ്ട്. അപ്പൊ ഈ മൂന്ന് കുടുംബത്തിൽ ആരാണ് സൂപ്പർ കുടുംബം എന്നുള്ളത് നാളെ കൃത്യം 10 മണിക്ക് നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് തൽക്കാലം ഇന്നത്തേക്ക് ബൈ പറയാം അല്ലേ. അപ്പൊ നമ്മള് സൂപ്പർ കുടുംബമായിട്ട് അടുത്ത ദിവസം കാണുന്നതായിരിക്കും. അതുവരെ ദിസ് ഇസ് ബൈ ഫ്രം ജീവ ആൻഡ് ബൈ ഫ്രം സൂപ്പർ കുടുംബം, കോ പവേർഡ് ബൈ ചാവറ മാട്രിമോണി .com ആൻഡ് സാവ്ലോൺ പൗഡർ ഹാൻഡ് വാഷ്. ഗുഡ്.